ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ദളിത് വംശഹത്യ നടത്തിയ പാർട്ടിയാണ് കോൺഗ്രസ്. ദളിത് വംശഹത്യ എല്ലാവർക്കും അറിയാമല്ലോ എന്തായിരുന്നു ഈ വന്ധ്യംകരണത്തിലൂടെ നടത്തിയത്. കുടുംബാസൂത്രണം എന്ന് പറഞ്ഞുകൊണ്ട് ഭാരതത്തിലെമ്പാടും ഉണ്ടായിരുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരെ അറസ്റ്റ് ചെയ്ത് ബലമായി പിടിച്ചുകൊണ്ടുപോയി കൂട്ടമായി അവരുടെ വന്ധ്യംകരണം നടത്തുകയായിരുന്നു. ഒരു ദിവസം സഞ്ജയന്റെ നിർദ്ദേശം ഒരു ദിവസം 10,000 പേരുടെ വന്ധ്യംകരണം നടത്തണമെന്നാണ്. ഒരു ദിവസം അങ്ങനെ ദശലക്ഷക്കണക്കിന് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരുടെ വംശഹത്യ, തുടർന്നുള്ള തലമുറ ഇല്ലാതെ ആയിപ്പോകാനുള്ള വംശഹത്യ അടക്കം നടത്തിയ ക്രൂരതയുടെ കൊടുംചതിയുടെ പീഡനങ്ങളുടെ ചരിത്രമുണ്ട്. ഈ പറയുന്ന കപടമായ ഈ കതറിനുള്ളിലുള്ള ക്രൗര്യമായ മുഖം തിരിച്ചറിഞ്ഞത് അടിയന്തരാവസ്ഥ കാലത്താണ് എന്ന് നാം ഓർക്കേണ്ടതാണ്.